ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത് മാരുതി സുസുക്കി ഒമിനി MB-5 വണ്ടിയാണ്. അപ്പോൾ ഇതിന്റെ കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബെൽറ്റിന്റെ നോയ്സ് പോലെ കിക്കി എന്നുള്ള ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. പക്ഷെ ആ സൗണ്ട് കേൾക്കുന്നുണ്ട്, അതാണ് ഇതിന്റെ ഒരു കംപ്ലൈന്റ്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞത് ബെൽറ്റിന്റെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്, അപ്പോൾ ബെൽറ്റ് ഒന്ന് ടൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞതാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ സൗണ്ട് കേൾക്കുന്നുണ്ട്, പക്ഷെ ക്ലച്ചയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് ആ സൗണ്ട് അവിടെ കേൾക്കുന്നില്ല. അപ്പോൾ ആ സൗണ്ട് എന്താണ് അതിന്റെ കംപ്ലൈന്റും കാര്യങ്ങളും നമുക്ക് നോക്കാം. നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് അതിന്റെ സൗണ്ട് ആദ്യം നമുക്കൊന്ന് നോക്കാം. നമ്മളിപ്പോ ഇഗ്നിഷൻ ഓൺ ചെയ്തു, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എന്നുള്ള ഒരു സൗണ്ട് കിട്ടുന്നുണ്ട്. ഈ ഭാഗത്ത് നിന്ന് നോക്കിയാൽ നമുക്ക് ആ സൗണ്ട് കേൾക്കാനായിട്ട് സാധിക്കും. ഒരു മെറ്റൽ ടു മെറ്റൽ പറയുന്ന ഒരു സെയിം ബെൽറ്റ് ഒക്കെ ലൂസ് ആയി കഴിഞ്ഞാൽ, അതായത് ഈ ബെൽറ്റ് ഒക്കെ ലൂസ് ആയി കഴിഞ്ഞാലും ഇതേപോലുള്ള സെയിം സൗണ്ട് ആയിരിക്കും കേൾക്കുന്നത്. പക്ഷെ ഞാനിപ്പോ ക്ലച്ച് ചെറുതായിട്ടൊന്ന് കാല് വെക്കാൻ പോവാണ്. ക്ലച്ചിലൊന്ന് കാല് വെക്കുമ്പോൾ സൗണ്ട് കൂടുന്നുണ്ട്, ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ആ സൗണ്ട് പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് വണ്ടിയുടെ അടിയിൽ പോയിട്ട് ആ സൗണ്ട് ഒന്ന് കറക്റ്റായിട്ട് കേൾക്കാം. നമ്മളിപ്പോ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് കിടക്കുന്നത്, അപ്പൊ ആ സൗണ്ട് നമുക്ക് ഇവിടുന്ന് കറക്റ്റായിട്ട് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതാണ് ഇതിന്റെ ക്ലച്ചിന്റെ ലിവർ വരുന്നത്. ഈ ലിവറിൽ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ സൗണ്ടിന്റെ ഒരു വേരിയേഷൻ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ സൗണ്ട് ഇല്ല, വിട്ട് കഴിയുമ്പോൾ സൗണ്ട് വരും. അതുപോലെ ഒന്ന് അനക്കി കൊടുക്കുമ്പോൾ നല്ല രീതിയിലുള്ള സൗണ്ട് ഇത് കേൾക്കുന്നുണ്ട്. അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ട്, വിടുമ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ട്, പ്രസ് ചെയ്തിട്ട് വിടുമ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുമ്പോൾ ആ സൗണ്ടിന്റെ വേരിയേഷൻ നല്ല രീതിയിൽ വരും. നല്ല രീതിയിൽ പ്രസ് ചെയ്യുമ്പോൾ സൗണ്ട് ഇല്ല. ഓക്കെ, അപ്പോ ഈ സൗണ്ട് വണ്ടി നോക്കിയത് ഇപ്പോഴും ആ സൗണ്ട് കേൾക്കുന്നത്. അപ്പൊ ഈ സൗണ്ട് വരുന്നത് കൂടുതലായിട്ടും ഈ സൗണ്ട് വരുന്നത് ഇതിന്റെ റിലീസ് ബെയറിംഗ് പോയി കഴിഞ്ഞാലാണ്, അതായത് ക്ലച്ചിന്റെ റിലീസ് ബെയറിംഗ് പോയി കഴിഞ്ഞാലാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ കസ്റ്റമർ ഓൾറെഡി നമ്മളോട് പറഞ്ഞു, പിന്നെ ഇതിന്റെ ക്ലച്ചും കാര്യങ്ങളൊക്കെ ഓൾറെഡി കുറച്ച് കിലോമീറ്റർ ആയിട്ടുള്ളൂ, ഇത് മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ കൂട്ടത്തിൽ റിലീസ് ബെയറിംഗ് മാറിയിട്ടുണ്ടോ എന്നുള്ളത് കസ്റ്റമർക്ക് അറിയില്ല. ക്ലച്ച് എന്തായാലും മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിന്റെ ഗിയർ ബോക്സ് അയച്ചെടുത്തിട്ട് ക്ലച്ചിന്റെ കണ്ടീഷൻ അതുപോലെ തന്നെ റിലീസ് ബെയറിംഗിന്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മളിപ്പോ ഇതിന്റെ ഗിയർ ബോക്സ് അഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ അവസ്ഥയും കാര്യങ്ങളും നമുക്ക് നോക്കാം. നമ്മൾ നോക്കുന്ന സമയത്ത് ക്ലച്ച് പുതിയത് തന്നെയാണ് കിടക്കുന്നത്. ഇപ്പോ ഗിയർ ബോക്സ് അഴിച്ച് വെളിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റിലീസ് ബെയറിംഗിന്റെ അവസ്ഥ നമുക്ക് നോക്കാം. നമ്മളിത് കറക്കുന്ന സമയത്ത് അത്ര ഒരു സൗണ്ടോ കാര്യങ്ങളോ ഒന്നും പക്ഷെ ഇതില് കേൾക്കുന്നില്ല. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്പ്രിങ് വിട്ട് കിടക്കുകയാണ്. ഈ സ്പ്രിങ് ഈ ഒരു ഹുക്കിലായിട്ടാണ്, ഇവിടെയായിട്ടാണ് ലോഡ് ആവുന്നത്. ഈ ഭാഗം ഇങ്ങോട്ട് വന്ന് കിടക്കേണ്ടതാണ്, ഈ ഒരു ഭാഗത്തായിട്ട് വന്ന് കിടക്കുന്നതാണ്. പക്ഷെ അത് വിട്ട് കിടക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ റിലീസ് ബെയറിംഗ് ഒന്ന് അഴിച്ചെടുത്തിട്ട് വിശദമായിട്ടൊന്ന് നോക്കാം. നമ്മളിപ്പോ ഇതിന്റെ റിലീസ് ബെയറിംഗ് അഴിച്ചെടുത്തിട്ടുണ്ട്. കണ്ടാൽ പുതിയ റിലീസ് ബെയറിംഗ് തന്നെയാണ് ഇട്ടേക്കുന്നത്. അതായത് ക്ലച്ച് റിലീസ് ബെയറിംഗ് പുതിയത് മാറിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ രണ്ട് ലോക്കിലും പിടിച്ച് പ്രസ് ചെയ്തിട്ട് കുലുക്കുന്ന സമയത്ത് ഇതിനകത്തൊരു ചെറിയൊരു മൂളിച്ച കേൾക്കുന്നുണ്ട്. നമ്മളിപ്പോ നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കറക്കാമെങ്കിൽ സൗണ്ട് കേൾക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത് കറക്കുമ്പോഴും സൗണ്ട് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുലുക്കുമ്പോഴും റിലീസ് ബെയറിങ്ങിന് സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് പുതിയ റിലീസ് ബെയറിംഗ് തന്നെയാണ്. പക്ഷേ എന്തായാലും നമുക്കിത് ഈ റിലീസ് ബെയറിംഗ് മാറിയിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഈ സ്പ്രിങ് ഇവിടെ ലൂസായി കിടക്കാണ്. ഇത് കറക്റ്റായിട്ട് തന്നെ കയറ്റി വേണം ഈ വെൽ ഹൗസിങ് കാര്യങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ വെൽ ഹൗസിങ്ങിന്റെ ഭാഗങ്ങളൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ റിലീസ് ബെയറിംഗ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ പഴയ റിലീസ് ബെയറിംഗ് വന്നേക്കുന്നത്. ഇതാണ് നമ്മൾ കുലുക്കുമ്പോൾ സൗണ്ട് കേൾക്കുന്നത്. പക്ഷെ കറക്കുമ്പോൾ ചെറിയൊരു സൗണ്ട് കേൾക്കുന്നുള്ളൂ, കാര്യമായിട്ടുള്ള സൗണ്ട് ഇതിൽ കേൾക്കുന്നത്. അതായത് ഇത് മാറിയ റിലീസ് ബെയറിംഗ് തന്നെയാണ്. അപ്പോൾ ഈ സ്പ്രിങ് ചാടിയിട്ട് റിലീസ് ബെയറിംഗ് എപ്പോഴും ഉരഞ്ഞറിഞ്ഞിട്ടായിരിക്കണം ഈ ഇതിനകത്ത് ആ ഒരു ബോളിൽ ആ ഒരു
പ്രശ്നം വരാനുള്ള കാരണം കുലുക്കുമ്പോൾ സൗണ്ട് കേൾക്കുന്നത്, കറക്കുമ്പോൾ ചെറിയൊരു സൗണ്ട് കേൾക്കുന്നത്. കാരണം കറക്കുന്ന സമയത്ത് നമുക്ക് ഇത് ടൈറ്റ് ഉണ്ട്, പക്ഷെ നല്ല രീതിയിലൊന്ന് റൊട്ടേറ്റ് ചെയ്ത് വിടുമ്പോൾ ഒരു ചെറിയൊരു മൂളിച്ച കേൾക്കുന്നുണ്ട്. കൂടാതെ കുലുക്കുമ്പോൾ ഇതിനകത്ത് ബോൾ കിടന്ന് അടിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത് പുതിയ റിലീസ് ബെയറിംഗ് ആണ് നമ്മളിപ്പോ എടുത്തേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ പുതിയ റിലീസ് ബെയറിംഗ് ഇടാം. അത് കൂടാതെ തന്നെ ഈ സ്പ്രിങ് നമ്മളിപ്പോ കറക്റ്റായിട്ട് ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി റിലീസ് ബെയറിംഗ് ലോഡ് ചെയ്യാം. നമ്മളിപ്പോ പുതിയ റിലീസ് ബെയറിംഗ് ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടിയിൽ ഫിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഈ സ്പ്രിങ് പോയി കിടന്നത് കറക്റ്റായിട്ട് തന്നെ കയറ്റി ഇട്ടിട്ടുണ്ട്. ഇതാണ് പഴയ റിലീസ് ബെയറിംഗ് വരുന്നത്. പക്ഷേ ഇത് പുതിയ റിലീസ് ബെയറിംഗ് തന്നെയാണ്. പക്ഷേ ഇതിന് സൗണ്ട് ഉള്ളത് കൊണ്ട് നമുക്ക് ഇത് ഇടാനായിട്ട് സാധിക്കില്ല. നമ്മൾ കണ്ടതാണ് ക്ലച്ച് ചവിട്ട്, അതായത് ക്ലച്ച് നമ്മൾ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത്, ഈ ലിവറയിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിലുള്ള സൗണ്ടാണ്. അപ്പൊ മെയിൻ സീറ്റിനകത്തെ ബോൾ പോയതാണ് ഇതിനകത്ത് വന്ന കാരണം. അപ്പൊ ആ ബോൾ പോകാനുള്ള കാരണം ഈ സ്പ്രിങ് ഇല്ലാത്തത് കൊണ്ട് റിട്ടേൺ ഫുള്ളായിട്ട് പോവാതെ വരുമ്പോൾ ഇത് എപ്പോഴും കിടന്നിങ്ങനെ അടിക്കാൻ തുടങ്ങും. അത് അടിച്ചടിച്ചടിച്ചടിച്ച് അങ്ങനെ ആയിരിക്കണം ഈ റിലീസ് ബെയറിംഗ് പോയേക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പുതിയ റിലീസ് ബെയറിംഗ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടിയിൽ ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നമ്മളിപ്പോൾ ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ ഫുള്ള് ഫിറ്റിങ്സും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ ഇഗ്നിഷൻ ഓൺ ചെയ്തു, സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ കേട്ട ആ ഒരു എന്നുള്ള ആ ഒരു സൗണ്ട് ഇപ്പോ കേൾക്കുന്നില്ല. നമുക്ക് വണ്ടിയുടെ അടിയിൽ പോയിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് നോക്കാം. നമ്മളിപ്പോ വണ്ടിയുടെ അടിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ നേരത്തെ നമ്മള് ആ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് നമ്മൾ ഈ ലിവറിൽ ക്ലച്ചിന്റെ ലിവറിൽ പിടിക്കുമ്പോൾ ആ ഒരു സൗണ്ട് ക്ലിയറായിട്ട് നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് ഷേക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു സൗണ്ട് നല്ല രീതിയിൽ വെച്ച് പിടിക്കുമ്പോൾ സൗണ്ട് തോന്നുന്നുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ആ ചെറിയ രീതിയിൽ ഷേക്ക് ചെയ്യുമ്പോൾ ആ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. നേരത്തെ എന്നുള്ള സൗണ്ട് നല്ല രീതിയിൽ കേട്ടോണ്ടിരുന്നതാണ്. ഇപ്പൊ നമ്മള് ഇതിന് ലിവറില് ജസ്റ്റ് ഒന്ന് തൊടുമ്പോഴോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്യുമ്പോഴോ ആ സൗണ്ട് ഇല്ല. ഓക്കെ, ഇപ്പോ സൗണ്ടോ വേറെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. നമ്മളിപ്പോ ക്ലച്ച് അടക്കുന്ന സമയത്ത് വേറെ സൗണ്ടോ കാര്യങ്ങളോ ഫുള്ളൊന്ന് ചവിട്ടി, നമ്മൾ ക്ലച്ച് ചവിട്ടിയേ, പുള്ളി ചവിട്ടിയേ, വിട്ട് ചവിട്ടിയേ, പുള്ളി ചവിട്ടിയേ, വിട്ട് ഒന്നുകൂടി ചവിട്ടിയേ, വിട്ട്. ഓക്കെ, ഇപ്പൊ ആ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ വേറെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ ഇതിന്റെ റിലീസ് ബെയറിംഗിന്റെ സൗണ്ട്, നമ്മൾ ഇത് കറക്കുന്ന സമയത്ത് നല്ല രീതിയിൽ കറക്കുന്ന സമയത്ത് ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്, ഇങ്ങനെ കറക്കുന്ന സമയത്ത് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുലുക്കുന്ന സമയത്തും ഈ ഒരു ബെയറിംഗിന്റെ മൂളിച്ച കേൾക്കുന്നുണ്ട്. പക്ഷേ ഇത് പുതിയ ബെയറിംഗ് ആണ്. അപ്പോൾ ഒന്നീ സ്പ്രിങ് തട്ടി കിടന്നിട്ട് ലോഡ് വന്ന് അടിച്ചടിച്ചിട്ട് ഇതിന്റെ സ്പ്രിങ് പോയത്, ഇതിന്റെ ബെയറിംഗ് പോയതായിരിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ മാനുഫാക്ചറിംഗ് ഡിഫക്റ്റ് കൊണ്ട് ഈ റിലീസ് ബെയറിംഗ് പോയതാവും. ഈ രണ്ട് കാരണങ്ങളായിരിക്കണം ഈ പുതിയ റിലീസ് ബെയറിംഗ് പോകാനുള്ള ഒരു കാരണം. അതുപോലെ തന്നെ ക്ലച്ചും കാര്യങ്ങളും എല്ലാം പുതിയതാണ്. അതുകൊണ്ട് നമ്മൾ ക്ലച്ച് റീപ്ലേസ് ഒന്നും ചെയ്തിട്ടില്ല. റീസെന്റ് ആയിട്ട് മാറിയ ക്ലച്ച് ആണെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. ശരിയാണ്, നമ്മൾ നോക്കുമ്പോൾ പുതിയ ക്ലച്ച് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിന്റെ കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു കി എന്നുള്ള ഒരു ബെൽറ്റിന്റെ ഒരു സൗണ്ട് പോലെ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്കീക്കിംഗ് സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലച്ച് നമ്മൾ പെതുക്കെ കാല് ഒന്ന് വെച്ച് കഴിയുമ്പോൾ ആ സൗണ്ടിന് ഒരു വേരിയേഷൻ, നല്ല രീതിയിലുള്ള സൗണ്ട് വരുന്നുണ്ട്. ഫുള്ള് ചവിട്ടുമ്പോൾ സൗണ്ട് ഇല്ല. അതാണ് ഈ വണ്ടിയുടെ കംപ്ലൈന്റ്. അപ്പോൾ റിലീസ് ബെയറിംഗ് ആയിരുന്നു കംപ്ലൈന്റ്. നമ്മൾ അഴിച്ച് നോക്കിയപ്പോൾ കണ്ടതാണ് റിലീസ് ബെയറിംഗിന്റെ മൂളിച്ചെങ്ക. ഇതാണ് ഇതിന്റെ പഴയ റിലീസ് ബെയറിംഗ് വരുന്നത്. അപ്പോൾ മാരുതി സുസുക്കി ഒമിനിയുടെ ആ ഒരു റിലീസ് ബെയറിംഗിന്റെ സൗണ്ടിനെ കുറിച്ച് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.